സാർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുന്നു. കേരളത്തിലെ കർഷകരുടെ അവസ്ഥ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നിലയെ പോലെയാണ്. ഡോളർ സ്വർണ കള്ളക്കടത്തിന്റെ കരിനിഴലിൽ കഴിയുന്ന മുഖ്യമന്ത്രിക്ക് എത്രമാത്രം മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതുപോലെ കേരളത്തിലെ കർഷകർ 6 വർഷമായി മനസ്സമാധാനമില്ലാതെയാണ് കേരളത്തിൽ കഴിയുന്നത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും തകർന്ന കർഷകരാണ് ഇന്ന് കേരളത്തിലുള്ളത്. കേരളത്തിൽ കർഷകർക്ക് കിട്ടിയിരുന്ന ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും പോലും കഴിഞ്ഞ 6 വർഷങ്ങൾക്കുള്ളിലായി ഓരോന്നോരോന്ന് റദ്ദ് ചെയ്ത അനുഭവമാണ് കേരളത്തിലുള്ളത്. നമുക്കറിയാം, ദേശീയ തലത്തിൽ വലിയൊരു കർഷക പ്രക്ഷോഭം നടന്നു, ചരിത്രത്തിലെ വലിയൊരു മഹാസമരം. 1 വർഷത്തോളം നീണ്ടുനിന്ന ആ സമരത്തിൽ കൊടി വീശാൻ ഇടതുപക്ഷത്തുള്ള ആളുകൾ ചെന്നിരുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. ആ സമരക്കാർ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട 6 കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ 6 വിഷയങ്ങൾ ഇവിടെ എണ്ണി പറയുന്നില്ല. അതിൽ 2 എണ്ണം, 1 കാർഷികോൽപ്പന്നങ്ങളുടെ സംഭരണമായിരുന്നു, 2 ചന്തകളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്ന കേന്ദ്രങ്ങളുടെ മണ്ഡികളുടെ നിർത്തൽ ചെയ്യാനുള്ള തീരുമാനം റദ്ദാക്കണം എന്നുള്ളതായിരുന്നു. ആ 2 കാര്യങ്ങളെ കേരളത്തിലെ ആ സമരങ്ങളെ പിന്തുണച്ചവർ എന്ന് പറയുന്നവർ ആലോചിക്ക്. ആ 2 സൗകര്യങ്ങളും ഇന്ന് നിലച്ചില്ലേ കേരളത്തിൽ? നാളികേര സംഭരണം എത്ര ഭംഗിയായി നടന്നതായിരുന്നു. കൃഷിഭവൻ മുഖേന നാളികേര സംഭരണം നടത്തി, 293 കേന്ദ്രങ്ങളിലൂടെ സംഭരിച്ചു. 6 വർഷമായി ഇവിടെ സംഭരണം, നാളികേര സംഭരണം നടന്നില്ല. കഴിഞ്ഞ സമ്മേളനത്തിൽ ഞാൻ ഇടപെട്ടപ്പോ ബഹുമാന്യനായ കൃഷിമന്ത്രി അന്ന് മറുപടി പറഞ്ഞപ്പോ ഉടനെ ആരംഭിക്കുമെന്ന് പറഞ്ഞു. 1 ആഴ്ച കഴിഞ്ഞപ്പോ 2 ആഴ്ച കഴിഞ്ഞപ്പോ 3 കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. 3 കേന്ദ്രങ്ങളിൽ, 1 മലപ്പുറത്തും മറ്റൊന്ന് തൃശൂരിലും മറ്റൊന്ന് തിരുവനന്തപുരം. ഞാൻ സബ്ജക്ട് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു, കൂടുതൽ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. 1 മാസം കഴിഞ്ഞപ്പോ 2 കേന്ദ്രങ്ങളിലും കൂടി തുടങ്ങി, കോഴിക്കോട്ടും എറണാകുളത്തും. വീണ്ടും വിമർശനങ്ങളൊക്കെ ഉണ്ടായപ്പോ അത് വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപനമുണ്ടായി. എന്റെ നാട്ടിൽ കേരഗ്രാമം ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഞാൻ ഈ വിഷയം ഉന്നയിച്ചു, വർദ്ധിപ്പിക്കും, കേന്ദ്രങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. 3 മാസം കഴിഞ്ഞു, ഇപ്പോ 45 കേന്ദ്രങ്ങളിൽ തുടങ്ങും എന്നാണ് പ്രഖ്യാപിച്ചത്. 45 തികഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു വസ്തുത. 65 ലക്ഷം നാളികേര കർഷകരുണ്ട് കേരളത്തിൽ. ഈ 65 ലക്ഷം നാളികേര കർഷകർ ഈ 45 കേന്ദ്രത്തിൽ അങ്ങ് തുടങ്ങിയാൽ അവിടെ വന്ന് സംഭരി നൽകാൻ മാത്രമുള്ളൂ കർഷക ഉൽപ്പന്നങ്ങൾ? എന്താണ് അവസ്ഥ? കർഷകരെ മറന്ന ഒരു സർക്കാരല്ലേ ഇത്? ഇങ്ങനെ ഇത്രയേറെ കർഷകരെ അവഗണിച്ച ഒരു സർക്കാർ ഇവിടെ ഉണ്ടോ? ഇവിടെ തിരുവമ്പാടിയിലെ ബഹുമാന്യനായ അംഗം ഒരു ആദിവാസി കുടുംബത്തിന് ചക്ക പാകം ചെയ്ത് വിളമ്പിക്കൊടുക്കുന്നതിന്റെ ചിത്രം പത്രത്തിൽ വന്നതിനെ കുറിച്ച് പരിഹസിക്കുകയുണ്ടായി. ഇടതുപക്ഷ അംഗങ്ങൾ ആലോചിക്കണം, ഈ ഭരണം നടക്കുന്നതിന്റെ നമ്മുടെ മൂക്കിന് താഴെയാണ് തിരുവനന്തപുരത്ത് ഒരു പാവപ്പെട്ട അമ്മ പട്ടിണി മാറ്റാൻ വകയില്ലാത്തതുകൊണ്ട് മണ്ണ് കുഴച്ച് കുട്ടികളുടെ വായിൽ വെച്ച് കൊടുത്ത വാർത്ത വായിക്കേണ്ട ഗതികേടുണ്ടായവരാണ് നാം. ഒരാദിവാസി കുടുംബത്തിലെ അംഗം മധു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മണ്ണാർക്കാട് അടിച്ചുകൊന്ന സംഭവം ഉണ്ടായി. അടിച്ചുകൊന്നതിന്റെ കൂട്ടത്തിലെ ഒരാളെ പിന്നീട് ബ്രാഞ്ച് സെക്രട്ടറി ആക്കി പ്രൊമോഷൻ കൊടുത്തു. ബഹുമാനപ്പെട്ട അംഗം വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞ് സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സാർ, തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. സാർ, അവിടെ മലപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സാർ, തിരുവനന്തപുരത്ത് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഒരമ്മയും വിശപ്പ് അകറ്റാൻ വേണ്ടി മക്കൾക്ക് മണ്ണുവാരി കൊടുത്തൊരു സംഭവം ഉണ്ടായിട്ടില്ല. അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. 307 അനുസരിച്ച് രേഖകളിൽ നിന്ന് നീക്കം ചെയ്യാൻ ആവശ്യമാണ്. പരിശോധിക്കാം. ബഹുമാനപ്പെട്ട അംഗം, ഞാൻ പത്രത്തിൽ വന്ന വാർത്തയാണ് ഞാനിവിടെ വായിച്ചത്. അത് ചന്ദ്രയിലല്ല, ദേശാഭിമാനി വരില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഒരമ്മ കുട്ടികൾക്ക് പട്ടിണി മാറ്റാൻ മണ്ണ് വാരിക്കൊടുത്ത സംഭവം നമ്മൾ വായിച്ചു. ഒരാദ്യ കൈതമുക്കിൽ തിരുവനന്തപുരത്ത് പത്രങ്ങളുടെ 1-ാം പേജിൽ അച്ചടിച്ചു വന്ന ചിത്രമാണ്. മണ്ണാർക്കാട് ഒരു ചെറുപ്പക്കാരൻ മധുവിനെ അടിച്ചു കൊന്നു, പട്ടിണി മാറ്റാൻ വകയില്ലാത്തതുകൊണ്ട് ഭക്ഷണം മോഷിച്ചതിന്റെ പേരിൽ അടിച്ചു കൊന്നവരെ കൂട്ടത്തിൽ ഒരാൾക്ക് ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രൊമോഷൻ കിട്ടി എന്നത് മറ്റൊരു വസ്തുത. ഇങ്ങനെയുള്ള ഒരു സംസ്ഥാനത്തിനകത്താണ് നാം ഇന്ന് ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഈ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് വരുന്നതിന് മുമ്പ് 2016 വരെ കർഷകർ അനുഭവിച്ചിരുന്ന ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും
ഒന്ന് പുനഃസ്ഥാപിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ എന്നാണ് ഒരു കർഷകൻ എന്ന നിലയ്ക്ക് വിനീതമായി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇവിടെ ശാസ്ത്രീയമായ സംഭരണം നടന്നു, കാലോചിതമായി വില പരിഷ്കരിച്ചു. 2.5 രൂപക്ക് താഴേക്ക് പോയ നാളികേരത്തിന് 15 രൂപ കിട്ടുന്ന സാഹചര്യം ഈ കേരളത്തിലുണ്ടായി. ഇന്ന് നാളികേരത്തിന് 7 രൂപയിലേക്ക് വില കുതി കൂപ്പ് കുത്തി. 1980കളിലെ ഇല്ലാതെയാക്കി. 2 ഇന്തോനേഷ്യയിൽ നിന്ന് കൊപ്ര ഉൾപ്പെടെ ഇറക്കുമതി തുടങ്ങി. വിയറ്റ്നാമിൽ നിന്ന് കുരുമുളക് ഇറക്കുമതി ചെയ്ത്. അതിനെക്കുറിച്ച് അങ്ങേക്ക് ഒരു അഭിപ്രായവും ഇല്ലേ? കേന്ദ്ര ഗവൺമെന്റ് ഇത്രയും വലിയ ദ്രോഹം കാർഷിക രംഗത്ത് ചെയ്തിട്ട് ഒരഭിപ്രായവും പറയുന്നില്ലേ? എനിക്ക് ഈ സമയം എനിക്ക് അനുവദിച്ചു തരണം. എന്ന് സമയം അനുവദിക്കാൻ പറ്റില്ല. മന്ത്രിമാരാണ്. ഞാൻ ഈ പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കുന്നു. യോജിച്ച പ്രക്ഷോഭത്തിന് ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഇടതുപക്ഷക്കാർക്ക് അതിനെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. നിങ്ങൾ ഭരിച്ച ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി ഭരിച്ച ദേവഗൌഡയുടെയും ഗുജറാളിന്റെയും ഗവൺമെന്റിന്റെ കാലത്ത് ഈ നയത്തിനെതിരായി എന്തെങ്കിലും നയം സ്വീകരിച്ചോ? നിങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരായ മന്ത്രിമാർ അതിലുണ്ടായിരുന്നില്ലേ? എന്നിട്ട് നിങ്ങളാണോ അതിനെ ഇപ്പൊ കൊഞ്ഞം കുത്തുന്നത്? അത് ധാർമ്മികമായി അതിനെതിർക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. അതുകൊണ്ട് അത് ചുമ്മാ ചെയ്തതല്ല, നിങ്ങൾ ഗവൺമെന്റിൽ പങ്കാളികളായിരുന്നു. അതുകൊണ്ട് കേരളത്തിൽ ഇന്ന് കർഷകരെ അങ്ങ് എഴുതി തള്ളിയ ഒരു നയമാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. സംഭരണം നിലച്ചു, കാലോചിതമായി വിലയില്ല, ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. ഉൽപ്പന്നങ്ങൾക്ക് വില നിങ്ങൾ സംഭരണ വില കാലോചിതമായി പരിഷ്കരിക്കുന്നില്ല. നെല്ല് സംഭരണം കുത്തഴിഞ്ഞു, റബ്ബർ സംഭരണം കടലാസിൽ ഒതുങ്ങി. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് കാർഷിക മേഖലയിൽ ഈ വില ഇടിവ് ഉണ്ടാക്കിയത് നിങ്ങളല്ലേ? കപ്പക്ക് നിങ്ങൾ പറഞ്ഞു 15 രൂപ 12 രൂപ നിരക്കിൽ സംഭരിക്കുമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ 1 മാസം മുമ്പ് പ്രഖ്യാപിച്ചു. 5 രൂപ വെച്ച് പാവപ്പെട്ട കർഷകർ തന്റെ കപ്പ മുടുക്കെ വാരിക്കൊടുക്കുന്ന സാഹചര്യം ഈ കേരളത്തിലുണ്ടായി. 30 രൂപക്ക് നേന്ത്രക്കായ സംഭരിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞു. 10 രൂപക്ക് നേന്ത്ര പഴം റോഡരികിൽ വെച്ച് വിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. 5 രൂപക്ക് പൈനാപ്പിൾ കോട്ടയത്ത് തിരുനക്കര മൈതാനിയിൽ വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. 5 രൂപ വെച്ച് എങ്ങനെ വാങ്ങിക്കുമോ എന്ന് ചോദിച്ചു. സ്വതന്ത്ര കർഷക സംഘം മലപ്പുറത്ത് നാളികേരം സൗജന്യമായി വിതരണം ചെയ്തുകൊണ്ട് ഇതിനെതിരെ പ്രതിഷേധിച്ചു. തതുല്യമായ ഒരു സമരം പൈനാപ്പിൾ കർഷകർ 10001 പൈനാപ്പിൾ വിതരണം ചെയ്തുകൊണ്ട് എറണാകുളത്ത് സമരിച്ച സാഹചര്യം നമ്മൾ വായിക്കുകയുണ്ടായി. ഇങ്ങനത്തെ ഒരു ദുര്യോഗം കേരളത്തിൽ എന്നാണ് ഉണ്ടായിട്ടുള്ളത്? അതുകൊണ്ട് നിങ്ങളെ കാർഷികോൽപ്പന്നങ്ങൾക്ക് വില കുറയുമ്പോൾ സംഭരിക്കും എന്ന നയം പോലും കർഷക വിരുദ്ധ നയത്തിന്റെ ഒരു ഉൽപ്പന്നമാണ്. സന്ദർഭോചിതമായി വില വർദ്ധിപ്പിക്കാനും വേണ്ടത്. അതാണ് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി കാണിച്ചത്. മോഹനനോട് ബഹുമാന്യനായ മുൻമന്ത്രി, കൃഷിമന്ത്രി, ഞങ്ങളുടെ ഗവൺമെന്റിൽ ഉണ്ടായിരുന്ന മന്ത്രി മോഹനനോട് ചോദിച്ചാൽ മതി, പറഞ്ഞു അവസാനിപ്പിക്കുക. ഭംഗിയായി കൃഷി ഭവനിലൂടെ നാളികേരം സംഭരിച്ചതായിരുന്നു. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. എനിക്ക് 2 മിനിറ്റ് കൂടി തരണം സാർ, എന്റെ സമയം മോഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ സമാധാനക്കുറവൊക്കെ ഞങ്ങൾക്ക് അറിയാം. കഴിഞ്ഞ കുറച്ച് മാസം 2 മാസമായി പ്രധാനമായി നാട്ടിലെ ചർച്ച 2 വനിതകളും 2 മലയാള പദങ്ങളുമാണ്. ഒന്ന് ഞങ്ങൾ ഉമ്മ, ഉമ്മയെ ഞങ്ങൾ അവതരിപ്പിച്ചു, അഭൂതപൂർവമായി വിജയം നേടി ഇവിടെ എത്തി. മറ്റൊന്ന് നിങ്ങളുടെ സ്വപ്ന, സ്വപ്ന നിങ്ങളുടെ സ്വപ്നം കടത്തി. പണ്ട് നിങ്ങൾ സ്വപ്ന ലോകത്തായിരുന്നു, പിന്നെ നിങ്ങൾ സ്വപ്നയുടെ ലോകത്തേക്ക് മാറി. ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമില്ലാതെയായി. കരിങ്കൊടിയെ പോലും ഭയപ്പെടുന്ന സാഹചര്യം ഒന്ന് ആലോചിച്ചോക്കൂ. കരിങ്കൊടി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് നിങ്ങളാ. കരിങ്കൊടി കൊണ്ട് ഇപ്പൊ കൊലപാതകം നടത്താൻ പറ്റും ഞങ്ങൾ പറഞ്ഞറിയില്ല. അതുകൊണ്ട് ഈ രീതിയിലേക്ക് നിങ്ങളുടെ അവസ്ഥ വന്നത് ജനത്തെ മറന്ന് മുന്നോട്ട് പോയതിന്റെ ഫലമായിട്ടാണ്. കർഷക വിരുദ്ധ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ജനാഭ്യർത്ഥകളെ എതിർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബഹുമാനായ ശ്രീ